ദുൽഖർ സൽമാൻ ഇനി മലയാളത്തിന് മാത്രമല്ല അന്യഭാഷാ സിനിമകളുടെ കൂടി പ്രിയങ്കരനാണ്. ദുൽഖർ നായകനാകുന്ന ബോളിവുഡിലെ ആദ്യത്തെ സിനിമ ജൂൺ 1 തിയേറ്ററിലേക്ക് എത്തുകയാണ്. തൊട്ടു പിന്നാലെ ദുൽഖറിന്റെ തെലുങ്ക് സിനിമയും റിലീസിനെത്തുകയാണ്. ഫേസ്ബുക്കിലൂടെ ദുൽഖർ നായകനാകുന്ന 2 ബോളിവുഡ് സിനിമയുടെ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. സോയ ഫാക്ടർ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ സോനം കപൂറാണ് നായിക. സോയ ഫാക്ടർ എന്ന പേരുള്ള ബുക്ക് കൊണ്ട് മുഖം മറച്ച് ഇരുവരും ചേർന്നു നിൽക്കുന്ന ചിത്രമാണ് പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത്. 2008 അനുജ ചൗഹാൻ എഴുതി പുറത്തിറങ്ങിയ നോവലാണ് സോയ ഫാക്ടർ. ബെസ്റ്റ് സെല്ലർ പുസ്തകമായ സോയ ഫാക്ടറിനെ ആസ്പദമാക്കി സിനിമ നിർമ്മിക്കുകയാണ്. സോയ ഫാക്ടർ എന്ന് തന്നെ പേരിട്ടിരിക്കുന്ന സിനിമയിൽ ദുൽഖർ സൽമാനാണ് നായകനായി അഭിനയിക്കുന്നത്. ദുൽഖർ നായകനാവുന്ന 2 ബോളിവുഡ് സിനിമ എന്ന പ്രത്യേകതയും സോയ ഫാക്ടറിനുണ്ട്. അനുജ ചൗഹാന്റെ ഈ സോയ ഫാക്ടർ എന്ന നോവലിൽ 1983 ഇന്ത്യ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ കാലത്ത് ജനിച്ച സോയ സിംഗ് എന്ന പെൺകുട്ടിയുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ കഥ നടക്കുന്നത്. സിനിമയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ നിഖിൽ ഖോദയുടെ വേഷത്തിലാണ് ദുൽഖർ അഭിനയിക്കുന്നത്. സോയയുമൊത്ത് ഭക്ഷണം കഴിക്കുന്ന ദിവസം ഇന്ത്യൻ ടീം ആ മാച്ചിൽ ജയിക്കുകയാണ്. ഇതോടെ 2010 ലോകകപ്പിന് സോയ ഫാക്ടർ വിനിയോഗിക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആലോചിക്കുന്നതും മറ്റുമാണ് നോവലിലെ കഥ. ഇത് തന്നെയാണ് സിനിമയുടെ പ്രമേയമായി എടുത്തിരിക്കുന്നതും. സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി 1 ക്രിക്കറ്റ് പരിശീലനമാണ് ദുൽഖർ ചെയ്യുന്നത്. ഈ വർഷം തന്നെ സിനിമയുടെ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത വർഷം ഓഗസ്റ്റിലാണ് സിനിമ റിലീസിനെത്തുന്നത്. അഭിഷേക് ശർമ്മയാണ് സോയ ഫാക്ടർ സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ സോയ സിംഗ് എന്ന കഥാപാത്രമായി അഭിനയിക്കുന്നത് സോനം കപൂറാണ്. നിലവിൽ ദുൽഖറിന്റെ ആദ്യത്തെ ബോളിവുഡ് സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദുൽഖർ സൽമാന്റെ ബോളിവുഡിലെ അരങ്ങേറ്റ സിനിമയാണ് കർവാൻ. ആകാശ് ഖുറാന സംവിധാനം ചെയ്യുന്ന സിനിമ ജൂൺ 1 റിലീസിനെത്തുകയാണ്. ഇർഫാൻ ഖാൻ, മിഥില പാർക്കറുമാണ് സിനിമയിലെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കർവാൻ വരുന്നത് പ്രമാണിച്ച് ദുൽഖറിന്റെ തെലുങ്ക് സിനിമയായ മഹാനദിയുടെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. മാർച്ച് അവസാനം മഹാനദി വരുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ.